தம்பி மாஸ்டர் ഇന്നുണ്ടാക്കിയിരിക്കുന്നത് പൈനാപ്പിൾ കൊണ്ടുള്ള ഒരു സ്പൈസി ജ്യൂസാണ്. അവർ ട്രൈ ചെയ്തിട്ടുണ്ടാവും എന്ന് എനിക്കറിയില്ല. പൈനാപ്പിളും ഉണ്ട്, അതുപോലെ പച്ചമുളക് മൂന്നാല് പച്ചമുളക് ഇട്ടുണ്ട്, മധുരം ഇട്ടുണ്ട്, ആവശ്യത്തിനുള്ള മധുരം ചേർത്തിട്ടുണ്ട്. കൂടാതെ ഇതിൽ ചേർത്തിരിക്കുന്നത് പനിക്കൂർക്കയുടെ ഇലയാണ്, മിന്റ് ചേർത്തിട്ടില്ല, ഇന്ത്യൻ മിന്റാണ് പനിക്കൂർക്ക. അപ്പൊ അതുകൊണ്ട് പനിക്കൂർക്കയുടെ ഇല ഇട്ട് ഈ സ്പൈസി പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കി നോക്കി. സൂപ്പറാണ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. ഹലോ, വെൽക്കം ടു ഫാസ്റ്റ് ആൻഡ് എഡീസ് വേൾഡ്. ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് സ്പൈസി പൈനാപ്പിൾ ജ്യൂസാണ്. അതിൽ ചേർത്തിരിക്കുന്നത് പനിക്കൂർക്കയുടെ ഇലയാണ്. അപ്പോൾ മിൻറ്റ്, സാധാ മിൻറ്റ് നമ്മൾ ചേർത്ത് പരിചയം ഉണ്ടാവും. അതായത് പനിക്കൂർക്കയുടെ ഇല നല്ല സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ആദ്യം തന്നെ ഞാൻ പൈനാപ്പിൾ ചെറിയ കഷ്ണമാക്കി അരിഞ്ഞ് ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് മധുരം ചേർത്തിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ടിട്ട് നന്നായി ഒന്ന് അടിച്ചെടുത്തു. നന്നായി അടിച്ച് ആവശ്യത്തിന് വെള്ളവും മധുരം ഒക്കെ ചേർത്ത് അത് നന്നായി അരിച്ചെടുത്തു. ഇതിലോട്ട് ഞാൻ ചേർത്തത്, ഞാൻ പറഞ്ഞല്ലോ, പനിക്കൂർക്കയുടെ ഇലയാണ്. ഒരു ആറ് പനിക്കൂർക്കയുടെ ഇല ഞാൻ ചേർത്തിരുന്നു. പിന്നെ നമുക്കിത് വേനൽക്കാലത്ത് കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ പൈനാപ്പിളൊക്കെ വാങ്ങുമ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ സ്പൈസി പൈനാപ്പിൾ ജ്യൂസ് വളരെ സൂപ്പറാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായാലും ഉണ്ടാക്കിയാൽ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ.